everyone, welcome back to my channel. Now, in this video, this is a makeup look. This is a makeup look. Single layer makeup naanu nammal inna cheyda or technique ne parayunnathu ee oru sambhavam ippa ee aduthe bayangara trending aayirunnu bayangara viral aayittulla oru sambhavam aayirunnu appo aa oru technique aanu nammal inna parayanayittu povunnathu appo endaan ee single layer makeup idinte pratheeka endaanu naan parnjaram sherikkum ee oru single layer makeup okke ivada kore kaalam munpe ulla oru technique enniyaanu palarum upayogikkarulla palarum cheyyarulla oru reethi enniyaanu pakshe ippozhaanu adu koodalu trending aayathu bayangara sambhavam aayittu maariyathu ippozhaanu adayithu nammal ee oru technique We use products cream based products. That's why we use this technique. We use makeup in a dewy base, a natural look. We use makeup in a foundation, concealer, powder, blush, contour. Layer like creative don't care and Sadar and our makeup is in the Pakshin and a same bo Uriwanga Tavani and the Samboka and the Sinya number makeup by a cakey. Pinny your technique to Milipatan or in the pet the Pandi the Ladana. The number Sadarna are the number foundation or no and the Tadamuru blending, no pin a concealer or no other full of blending, no that number safety, the urgent pin a blush, no other blending. I am going to use the moisturizer. Okay, now moisturizer turn you in makeup starting and boana. But first and the primer on you see another. And you see the sugar and the base of glory pore minimizing primer on up. Okay,
primer ittu kanju ini nammal cheyendathu color correction aanu ṭo ippa nammal ee oru technique nu parayunnathu foundation concealer blush contour ee sambhavangalokka nammal use cheyina ella cream products otta layer la apply cheyanalladana ee oru technique pakshe enna pole nalla pigmented aayittulla skin aanu ningalkkum ulladhu ennundengil ningal ee oru one layer la ningal foundation concealer okka use cheyinadhine munpu ningal color correction ennulla step cheyana illengil namukku arayalo color correction cheyidillengil endayal nammal skin la aa foundation concealer okka bayangara grey aayittu kaanikkum appo oru greyish finish undavathirikkan vendittana nammal color correction cheyyunnathu appo njan color correction vendittu purple ne oru concealer palette aanu use cheyyunnathu njan ella videos ilum kaanikkarulla anikku oru paar ishtulla oru palette aanu appo idu vechittana njan concealer la color correction cheyanayittu povundu appo njan ee rendu shades ee oru brown shade ee oru orange shade kodi mix cheedittana use cheyan povundu നിങ്ങൾക്ക് ബ്രഷ് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം ഞാനിപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിംഗേഴ്സ് വെച്ചിട്ടുണ്ട് ചെയ്യുകയാണ് ഓക്കെ അപ്പോൾ ഞാൻ കളർ കറക്ഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട് ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബേസിൽ നമ്മൾ എവിടെയൊക്കെയാണോ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നത് അവിടെ മാത്രം കുറച്ച് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുക കൺസീലർ അപ്ലൈ ചെയ്യുന്ന ഭാഗത്ത് കൺസീലർ മാത്രം കുറച്ച് യൂസ് ചെയ്യുക അതുപോലെ തന്നെ ബ്ലഷ് ഇടുന്നിടത്ത് ക്രീം ബ്ലഷ് ഇടുക അതുപോലെ നമ്മൾ ഫേസിൽ എവിടെയൊക്കെയാണോ കോൺടൂർ ചെയ്യുക അവിടെയൊക്കെ നമ്മൾ ക്രീം കോൺടൂർ അപ്ലൈ ചെയ്യുക ഇതൊക്കെ ഒറ്റ ലെയറിൽ അതായത് എല്ലാം ഒരുമിച്ച് അപ്ലൈ ചെയ്തിട്ട് ഒറ്റയടിക്ക് തന്നെ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുക ഇതാണ് ഈ ഒരു രീതി അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ കൺസീലർ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കൺസീലർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കോൺടൂർ അതുപോലെ ഫൗണ്ടേഷൻ ഇറ്റ് ലാസ്റ്റ് ബ്ലഷ് ഈ ഒരു ഓർഡറിൽ നമുക്ക് ചെയ്യാം ഓക്കെ അപ്പോൾ ഞാൻ ഫസ്റ്റ് കൺസീലർ അപ്ലൈ ചെയ്യാൻ പോവാണ് ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ലിക്വിഡ് കൺസീലർ ആണ് അപ്പോൾ പ്രോഡക്ട്സ് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട് ഒരുപാട് പ്രോഡക്ട്സ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല അതായത് നമ്മൾ കുറച്ച് പ്രോഡക്ട്സ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കൂടുതൽ കവറേജ് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ടെക്നിക്ക് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഒക്കെ ജസ്റ്റ് ഡോട്ട് ഡോട്ട് ആയിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ അപ്പോൾ ഞാൻ ഈ കൺസീലറിൻ്റെ ഈ വോണ്ട് വെച്ചിട്ട് തന്നെയാണ് ഡോട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കൺസീലർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു നെക്സ്റ്റ് ഞാൻ ഇനി ക്രീം കോൺടൂർ ആണ് യൂസ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ ഞാൻ ഇത് ഷുഗറിൻ്റെ ഫേസ് ഫോർവേഡ് കോൺടൂർ സ്റ്റിക്ക് ആണ് യൂസ് ചെയ്യുന്നത് എക്സ്പ്രസോ എഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് അപ്പോൾ ഇത് നമുക്കിനി ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇതും ഞാൻ ഡോട്ട് ചെയ്തിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ അപ്പോൾ ഞാൻ ഫേസിൽ ഈ ഒരു കോൺടൂർ സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു ഇനി ഞാൻ നോസ് കോൺടൂറിങ് കൂടി ചെയ്യാൻ പോവാണ് അപ്പോൾ അതിനുവേണ്ടി ഞാൻ ബ്രഷിലെടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ വരച്ചെടുക്കാൻ പോവാണ് അപ്പോൾ ഞാൻ കോൺടൂർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു ഇനി നമ്മൾ ബ്ലഷാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത് അപ്പോൾ ഞാനൊരു ക്രീം ബ്ലഷാണ് എടുത്തിട്ടുള്ളത് ഇനിയിപ്പോൾ നിങ്ങളുടെ ക്രീം ബ്ലഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലിക്വിഡ് ലിപ്സ്റ്റിക്കോ യൂസ് ചെയ്യാം ഏതെങ്കിലും ഒരു പിങ്കോ റെഡോ ലിക്വിഡ് ലിപ്സ്റ്റിക്കോ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം ഞാൻ ഫേസിൽ ഫുൾ സെറ്റിംഗ് സ്പ്രേ അടിച്ചെടുക്കാൻ പോവാണ് സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ബ്ലെൻഡ് ചെയ്തെടുക്കാം ബ്ലെൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ കൺസീലറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് കൺസീലറിൽ നിന്ന് കോൺടൂറിലേക്കാണ് പോകേണ്ടത് കേട്ടോ അപ്പോൾ ഞാനിത് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് പറയാം ഇല്ലെങ്കിൽ ഇത് മുഴുവൻ ഡ്രൈ ആയിക്കൊണ്ടിരിക്കും അപ്പം ഞാനൊരു കൺസീലർ ബ്രഷ് വെച്ചിട്ടാണ് എല്ലാം ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത് കാരണം ബ്രഷ് വെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പ്രോഡക്ട്സിൻ്റെ ഒന്നും കവറേജ് പോവില്ല അതായത് നല്ല കവറേജ് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും നമ്മൾ ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്യുന്ന സമയത്ത് ബ്യൂട്ടി ബ്ലെൻഡർ കുറച്ച് പ്രോഡക്റ്റ് അബ്സോർബ് ചെയ്യും സോ കവറേജ് നമുക്ക് കിട്ടുന്നത് വളരെ കുറവായിരിക്കും അതുകൊണ്ട് തന്നെ ബ്രഷ് വെച്ച് ബ്ലെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആദ്യം കൺസീലർ പിന്നെ ഫൗണ്ടേഷൻ പിന്നെ ബ്ലഷ് അങ്ങനെ ഈസി ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാനും പറ്റും നല്ല കവറേജും കിട്ടും അപ്പോൾ ഞാൻ കൺസീലർ ഫുള്ള് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ഞാൻ ബ്ലെൻഡ് ചെയ്യാൻ പോകുന്നത് ഫൗണ്ടേഷനാണ് പക്ഷേ ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കുറച്ചും കൂടി സെറ്റിംഗ് സ്പ്രേ അടിച്ചെടുക്കാൻ പോവാണ് കുറച്ച് കേട്ടോ കാരണം ഇത് ഇങ്ങനെ സെറ്റിംഗ് സ്പ്രേ ഉണങ്ങും തോറും ഇത് ബ്ലെൻഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ നമ്മൾ സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കുക നമുക്ക് എത്രത്തോളം ബ്ലെൻഡ് ചെയ്തെടുക്കണോ അത്രയും നമ്മൾ സെറ്റിംഗ് സ്പ്രേ അടിക്കുക വല്ലാണ്ടാവരുത് നമുക്ക് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇത് ഡ്രൈ ആവുന്നതിനനുസരിച്ച് നമുക്ക് സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കാം
ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ ബ്ലെൻഡ് ചെയ്യാൻ പോകുന്നത് ബ്ലഷ് ആണ്. അപ്പൊ ഇനി നമുക്ക് ബ്ലഷ് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ബ്ലഷും ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കോൺടൂർ ചെയ്യാൻ പോവാണ്, കോൺടൂറും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഫുൾ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോഴും നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും ചില ഭാഗങ്ങളിൽ കോൺടൂർ ചെയ്ത ഭാഗങ്ങളിൽ കുറച്ച് ഹാഷായിട്ട് നിൽക്കുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടാവും. അപ്പൊ അവിടെയൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഒരു കുട്ടി ബ്രഷ് വെച്ച് പറ്റില്ല. അപ്പൊ നമുക്ക് മൊത്തം നന്നായിട്ട് ആ ഒരു ഫ്ലോലെസ് ബേസ് കിട്ടണ്ടേ. അപ്പൊ നമുക്ക് ഒരു ഡ്രൈ ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്യാം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്, എന്നാലും ആ ഒരു എവിടെയെങ്കിലും ഹാഷായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രൈ ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്യാണ്. സാധാരണ നമ്മൾ ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്യുമ്പോൾ നനച്ചിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷെ ഇപ്പൊ യൂസ് ചെയ്യുമ്പോൾ അത് നനയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം നനച്ച് കഴിഞ്ഞാൽ ഈ സ്പഞ്ച് അത് കുറച്ച് പ്രൊഡക്റ്റ് അബ്സോർബ് ചെയ്യും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ കവറേജ് കുറയും. അപ്പൊ ആ കവറേജ് ഒന്നും നമുക്ക് കുറയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഇങ്ങനെ ബ്ലെൻഡ് ആവാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ബ്ലെൻഡ് ആയി കിട്ടുക വേണ്ടു. അതുകൊണ്ടാണ് നമ്മൾ ഡ്രൈ ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ എക്സസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു കൊടുക്കുകയാണ് എല്ലായിടത്തും. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒട്ടും ഹെവി അല്ലാണ്ട് നല്ല എന്താ പറയാ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളരെ ഡ്യൂയി ഫിനിഷുള്ള ഒരു ബേസ് നമുക്ക് കിട്ടി. കാരണം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള എല്ലാം ക്രീം പ്രോഡക്ട്സ് ആണ്. അപ്പൊ ക്രീം പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ പൊതുവേ നമുക്ക് നല്ല ഒരു ഗ്ലോയി ഫീല് കിട്ടും നമ്മുടെ മേക്കപ്പിന്. ഇതാണ് ഈ ഒരു ടെക്നിക്ക്, ഈ ഒരു വൺ ലെയർ മേക്കപ്പ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക്. നമുക്ക് നമ്മുടെ മേക്കപ്പ് ലുക്ക് കംപ്ലീറ്റ് ആക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഡ്യൂയി ബേസ് ആണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരു ലിക്വിഡ് ഹൈലൈറ്റർ യൂസ് ചെയ്യാം. ഇത് നൈക്കയുടെ സ്ട്രോബ് ആൻഡ് ഗ്ലോ ലിക്വിഡ് ഹൈലൈറ്റർ ആണ്. ഞാൻ കുറച്ച് ലിക്വിഡ് ഹൈലൈറ്റർ എന്റെ കൈയിന്റെ ബാക്കിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ലിക്വിഡ് ഹൈലൈറ്റേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അത് പൗഡർ ചെയ്തതിന് ശേഷം യൂസ് ചെയ്യരുത്. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര പാച്ചി ആയിട്ട് മാറും അത്. അപ്പൊ നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ പൗഡർ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പുള്ള ഈ ഒരു ബേസിൽ വേണം നമ്മൾ ലിക്വിഡ് ഹൈലൈറ്റേഴ്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്കത് നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാനും ഒട്ടും പാച്ചി ആവാണ്ട് തന്നെ നാച്ചുറൽ ഫിനിഷിൽ കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഹൈലൈറ്റർ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ബേസ് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് മാർസിന്റെ ട്രെൻഡ് സെറ്റിംഗ് പൗഡർ ആണ് യൂസ് ചെയ്യുന്നത്. ബനാന എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. ഫുൾ ഫേസിന് സെറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് എവിടെയൊക്കെയാണ് നമുക്ക് ക്രീസ് ചെയ്യാനുള്ള ചാൻസ് ഉള്ളത് അവിടെ മാത്രം സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ ബേസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഐ മേക്കപ്പ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഫസ്റ്റ് ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഐബ്രോസ് ഒക്കെ നന്നായിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐ മേക്കപ്പ് ചെയ്യാം. അപ്പൊ ഞാൻ ഐഷാഡോ പാലറ്റ് ഒന്നും യൂസ് ചെയ്തില്ല. നമ്മൾ നേരത്തെ ബ്ലഷ് ആയിട്ടിട്ട് ആ ഒരു ക്രീം ബ്ലഷ് ഉണ്ടല്ലോ, സെയിം സംഭവം തന്നെ നമുക്ക് ഐലിഡ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ലവേഴ്സിന്റെ നെവർ ലുക്ക് ബാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് യൂസ് ചെയ്തത്. അപ്പൊ നമുക്കിത് ഐലിഡ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു ചെറിയൊരു വിങ് ലൈൻ കൂടി കൊടുത്തിട്ട് നമുക്ക് മസ്കാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഐ മേക്കപ്പ് ഫിനിഷ് ചെയ്യാം. സോ ഞാനൊരു ബേസിക് വിങ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസ്കാരയും കൂടി ഇട്ടിട്ട് നമ്മുടെ ഐ മേക്കപ്പ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പം ഞാൻ മേബ്ലിൻ്റെ സ്കൈ ഹൈ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് കോട്ട് മസ്കാര ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിനി വേറെ പണികളൊന്നുമില്ല. എൻ്റെ ഒരു റെഡ് ലിപ്പും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആവും. അപ്പൊ ഞാൻ
final look. I have a lashes. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ലൊരു ഡ്യൂയി ബേസ് ആണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ലാസ്റ്റ് അല്ലേ. ഞാൻ യൂസ് ചെയ്തൊരു മാറ്റ് പ്രൈമർ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്തുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിച്ച് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ബേസിൽ നമ്മൾ മേക്കപ്പ് ചെയ്തുകൊണ്ട് നമുക്കിത് നല്ല രസമായിട്ടുള്ളൊരു ഡ്യൂയി ബേസ് നമുക്ക് ലാസ്റ്റ് കിട്ടി കണ്ടോ. ഈ ഒരു ടെക്നിക്കിൻ്റെ പ്രത്യേകത ഇതാണ്, നമ്മളിപ്പോൾ ഫൗണ്ടേഷൻ, കൺസീലർ, ബ്ലഷ്, കോൺടൂർ അങ്ങനെ നമ്മൾ ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും സംഭവങ്ങൾ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് അങ്ങനെ ഭയങ്കര ഹെവി ആയിട്ടോ ഭയങ്കര കേക്കി ആയിട്ടോ ഒന്നും നമ്മുടെ ബേസ് ഇരിക്കുന്നില്ല. അതാണ് ഈ ഒരു മേക്കപ്പിൻ്റെ, ഈ ഒരു ടെക്നിക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ യൂസ്ഫുൾ ആണ്, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻസിലൊന്ന് പറയുക. അതുപോലെ തന്നെ ഈ ഒരു ഹാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമോ എന്നുള്ളതും കൂടി താഴെ കമൻസിൽ പറയണം കേട്ടോ. യൂസ് ചെയ്ത എല്ലാ പ്രോഡക്ട്സിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ യൂസ് ചെയ്ത സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക് ആണ്, അത് ഞാൻ മെൻഷൻ ചെയ്യാൻ മറന്നു എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഡൈനാമിറ്റ് ബെറി എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ, നല്ല രസമായിട്ടൊരു ഷെയ്ഡാണ്. ഇതാണ് ആ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് ബ്രൗൺ ഷെയ്ഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല പിഗ്മെൻറ്റഡ് ആണ്, ഇപ്പോൾ എനിക്ക് നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒറ്റ ലെയറേ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിക്ക് എൻ്റെ ലിപ്സ് കവർ ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.